ഗുരുവായൂരപ്പാശ്രണം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നമ്മളിന്ന് 33-ാം ദശകം ആരംഭിക്കുകയാണ്. അംബരീഷ ചരിതമാണ് ഈ ദശകം. ഭക്ത അഗ്രേസനായ അംബരീഷൻ്റെ കഥയാണ് ഈ ദശകത്തിലൂടെ പ്രതിപാദിക്കുന്നത്. 1-ാം ശ്ലോകം നോക്കൂ എല്ലാവരും. വൈവസ്വദാഖ്യമനുപുത്രനഭാഗജാതനാഭാഗനാമക നരേന്ദ്രസുതോംബരീഷ സപ്തർണവാവൃതമഹീദൈതോപി രേമേ ത്വത്സംഗിഷു ത്വയി ച മഗ്നമനാഹ സദൈവ. പദങ്ങൾ പിരിക്കാം. വൈവസ്വദാഖ്യമനുപുത്രനഭാഗജാതനാഭാഗനാമക നരേന്ദ്രസുതഃ അധികം അംബരീഷ. അപ്പോൾ അതുവരെ നരേന്ദ്രസുതഃ വരെയുള്ളത് സമസ്ത പദമാണ്. പിരിക്കാനുള്ള സുതഹ അധികം അംബരീഷ സുതോംബരീഷ ഓർക്കുക. പ്രത്യേകിച്ച് ഈ 3-ാം പദത്തിൽ സപ്താർണവാവൃതമഹീദൈതഹ അധികം അപി സപ്താർണവാവൃതമഹീദൈതോപി. 4-ാം പദത്തിൽ ഇനി സദൈവ സദാ അധികം ഏവയാണ് സദൈവ. ഇത്രയുമാണ് പദങ്ങൾ പിരിക്കാനായിട്ടുള്ളത്. ഇനി നമുക്ക് അന്വയം ഒന്ന് വായിക്കാം. അതിനുശേഷം ഓരോ വാക്കിൻ്റെ അർത്ഥം പറയുകയും ചെയ്യാം. വൈവസ്വദാഖ്യമനുപുത്രനഭാഗജാതനാഭാഗനാമക നരേന്ദ്രസുതഃ അംബരീഷ സപ്താർണവാവൃതമഹീദൈതഃ അപി സദാ ഏവ ത്വത്സംഗിഷു ത്വയി ച മഗ്നമനാഹ രേമേ. വൈവസ്വദാഖ്യമനുപുത്രനഭാഗജാതനാഭാഗനാമക നരേന്ദ്രസുതഃ. വൈവസ്വതമനുവിൻ്റെ പുത്രനായ നഭാഗൻ്റെ പുത്രനായ നാഭാഗൻ എന്ന രാജാവിൻ്റെ പുത്രനായ അംബരീഷൻ എന്നാണ് പറഞ്ഞു വെച്ചത്. അംബരീഷൻ ആരാണെന്ന് പറഞ്ഞു വെക്കുകയാണ്. സപ്താർണവാവൃത മഹീദൈതഹാപി സപ്തസമുദ്രങ്ങളാൽ ചുറ്റപ്പെട്ട മഹിയുടെ ഭൂമിയുടെ ദൈതഹ ഭർത്താവാണ് അപി എങ്കിലും ഭർത്താവാണെങ്കിലും സദാഏവ എല്ലാ സമയവും ത്വത് സംഗിഷു അങ്ങയുടെ ഭക്തന്മാരിലും ത്വയേജ അങ്ങിലും മഗ്നമനാഹ മുഴുകിയ മനസ്സോടുകൂടിയവനായിട്ട് രേമേ സുഖമായി കാലം കഴിച്ചു. അപ്പോൾ വൈവസ്വതമനുപുത്രനായ നഭാഗൻ്റെ പുത്രനായ നാഭാഗരാജാവിൻ്റെ സുതനായ അംബരീഷ ചക്രവർത്തി സപ്തസമുദ്രങ്ങളാൽ ചുറ്റപ്പെട്ട ഭൂമിക്ക് ഉടമയായിരുന്നുവെങ്കിലും ഭഗവാനിലും ഭഗവത് ഭക്തന്മാരിലും അതീവ മനസ്സ് ലയിച്ച് സുഖമായി ജീവിച്ചു എന്നാണ് സാരം പറയാം. അപ്പോൾ നമുക്ക് വ്യാഖ്യാനത്തോട്ട് പോയാൽ അംബരീഷ ചക്രവർത്തിയുടെ കഥയാണെന്ന് നമ്മൾ പറഞ്ഞു. അംബരീഷൻ്റെ ചരിതമാണ് കഥയാണല്ലോ വർണ്ണിക്കുന്നത്. ഭക്തിപ്രധാനമായ കാവ്യങ്ങളിൽ ഭക്തി സന്ദർഭങ്ങളുണ്ടാവും. അതേപോലെ ഭക്തന്മാരെ ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പരാമർശിക്കപ്പെടും. അത് ഒരു സ്തോത്രകാവ്യം അല്ലെങ്കിൽ ഭക്തിപ്രധാനമായ കാവ്യങ്ങളുടെ ഒരു സ്വഭാവമാണ്. അതുകൊണ്ടാണ് ഇവിടെയും എന്ത് വന്നത്, ഭക്ത അഗ്രേസനായ വളരെ പരമഭക്തനായ അംബരീഷൻ്റെ ചരിതം പഠിക്കേണ്ടത് അല്ലെങ്കിൽ അദ്ദേഹത്തെക്കുറിച്ച് അറിയേണ്ടത് ആവശ്യമായതുകൊണ്ടാണ് ഇവിടെ അത് പറയാൻ കാരണം. അപ്പോൾ അവരുടെ ഭക്തന്മാരുടെ ഭക്തിയും അവർക്ക് ഭക്തി നിമിത്തം ലഭിച്ച പുരുഷാർത്ഥങ്ങളും അറിയുന്നത് ഭഗവത് ഭക്തി ജനിക്കാൻ പ്രേരകങ്ങളാണ്. നമ്മളെപ്പോലുള്ള ആൾക്കാർക്കും അവരെങ്ങനെയാണ് പുരുഷാർത്ഥങ്ങൾ നേടിയത് എന്ന് അറിയുവാനായിട്ട് സാധിക്കും. അംബരീഷൻ വൈവസ്വതമനുപുത്രനായ നഭാഗൻ്റെ പുത്രനായ നാഭാഗൻ്റെ പുത്രനാണെന്ന് പറഞ്ഞു. അദ്ദേഹം ഈ ഭൂമണ്ഡലം മുഴുവൻ അടക്കി വാണു എങ്കിലും അഹങ്കരിച്ചില്ല. അതാണ് അദ്ദേഹത്തിൻ്റെ വലിയൊരു പ്രത്യേകത. ഭൂമണ്ഡലം അടക്കി വാണു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് ഉണ്ടാകാവുന്നത് പിന്നീടുള്ളത് എന്താണ്, എല്ലാം തൻ്റെ കാൽക്കീഴിലാകുമ്പോൾ അഹങ്കാരം ഉണ്ടാവുക എന്നത് സ്വാഭാവികമാണ്. പക്ഷേ ഇവിടെ അംബരീഷൻ്റെ പ്രത്യേകത എന്താണ്, അദ്ദേഹം ഒട്ടുമേ അഹങ്കാരം അദ്ദേഹത്തിൽ ഉണ്ടായില്ല എന്നുള്ളതാണ്. ഭഗവാനിലും ഭഗവത് ഭക്തന്മാരിലും അതീവ ഭക്തനായി തൻ്റെ കാലം മുഴുവൻ ഇങ്ങനെ കഴിച്ചുകൂട്ടി. ഭഗവാനിൽ ഭക്തി, ഭഗവാനെ ആരാധിക്കുന്ന മറ്റുള്ള ഭക്തന്മാരിൽ അതീവ വിനയവും ബഹുമാനമൊക്കെ അദ്ദേഹത്തിനുണ്ടായി. നിഷ്കാമമായ ഭഗവത് ഭക്തി പൂവണിയുകയും ഫലം നൽകുകയും ചെയ്തു. ഇദ്ദേഹത്തിൻ്റെ നിഷ്കാമമായ ഭക്തിക്ക് എന്തുണ്ടായി, ഒരു വലിയ അത് പുഷ്കലമായി തീർന്നു. ഭഗവതകർണാ വേദവ്യാസൻ കൂടി പറയുന്നത് ഇങ്ങനെയാണ്, അസ്മാത് അതാത് ധരിചക്രം പ്രത്യനീകഭയാവഹം ഏകാന്തഭക്തിയോഗേന പ്രീതോഭീതാഭിരക്ഷണം. ഏകാന്തമായ ഭക്തിയോഗം കൊണ്ട് ഇളക്കമില്ലാതെ ഉറച്ച ഭഗവത് ഭക്തി നിമിത്തം സന്തുഷ്ടനായ ഭഗവാൻ വിഷ്ണു അതിഭയങ്കരമായ ഭയം ജനിപ്പിക്കുന്നതും
ഭയന്നവനെ രക്ഷിക്കുന്നതുമായ ചക്രായുധം ആ അംബരീഷിനെ രക്ഷിക്കാനായി അയച്ചു കൊടുത്തു എന്നാണ് ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പം അങ്ങനെ ഭഗവാനിൽ അതീവമായ അരുതിയോടുകൂടിയും ഭഗവത് ഭക്തന്മാരിലും അതീവമായ മനസ്സ് ലയിച്ചു ചേർന്നും ഇങ്ങനെ സുഖമായി ജീവിക്കാനുണ്ടായത് അംബരീഷ്. നമുക്കിനി ശ്ലോകം ചൊല്ലാം. വൃത്തം വസന്തതിലകമാണ്. വൈവസ്വതാഖ്യമനുപുത്ര നഭാഗജാതനാഭാഗനാമകനരേന്ദ്രസുതോംബരീഷ. വായിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്, കാരണം നഭാഗജാത നൃത്തം നമുക്ക് ഉള്ള സ്ഥലമില്ല, നമ്മൾ സമസ്ത പദാണെന്ന് പറഞ്ഞു. എങ്കിലും നഭാഗജാതകം ചേർത്ത് ഒരു ഒന്ന് ശ്വാസം എടുക്കാൻ പറ്റുന്നില്ലാത്തവർക്കൊന്നും അവിടെ നിന്ന് ശ്വാസം എടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. സപ്താർണവാവൃത മഹീദൈതോപി രേമേ ത്വത്സംഗിഷുത്വൈ ച മഗ്നമനാഃ സദൈവ. രാവർത്തിൽ വായിക്കുകയാണ്. വൈവസ്വതാഖ്യമനുപുത്ര നഭാഗജാതനാഭാഗനാമക നരേന്ദ്രസുതോംബരീഷ സപ്താർണവാവൃത മഹീദൈതോപി രേമേ ത്വത്സംഗിഷുത്വൈ ച മഗ്നമനാഃ സദൈവ. അപ്പോൾ ഒന്നാമത്തെ ശ്ലോകം നന്നായി വായിക്കുക, നമുക്ക് രണ്ടാമത്തെ ശ്ലോകത്തിലൂടെ കിടക്കാം. ത്വത് പ്രീതയേ സകലമേവ വിതന്വതോസ്യ ഭക്തൈവ ദേവ നചിരാദഭൃതാഹ പ്രസാദം യേനാസ്യ യാചനമൃതേപ്യഭിരക്ഷണാർത്ഥം ചക്രം ഭവാൻ പ്രവിതതാര സഹസ്രധാരം. പദങ്ങൾ പിരിക്കാനായിട്ട് ഒന്നാം പദത്തിൽ സകലമധികമേവയാണ്. സകലമേവ വിതന്വത പ്ലസ് അധികം അസ്യ വിതന്വതോസ്യ. രണ്ടാം പാദത്തിൽ ഭക്തിയൈവ ഭക്തിയ അധികം ഏവയാണ്. ഭക്തിയൈവ നചിരാത് അധികം അഭൃതാഹ നചിരാത് അഭൃതാഹ. മൂന്നാം പാദത്തിൽ ഏന അധികം അസ്യ ഏനാസ്യ. യാചനം അധികം ഋതേ അധികം അപി അധികം അഭിരക്ഷണാർത്ഥം. ഒരുമിച്ചായപ്പോൾ യാചനമൃതേപ്യഭിരക്ഷണാർത്ഥം. ശ്രദ്ധിച്ച് വായിക്കണം, തെറ്റാൻ സാധ്യതയുണ്ട്. ഇത്രയുമാണ് പദങ്ങൾ പിരിക്കാനായിട്ടുള്ളത്. നമുക്കിനി അന്വയം ഒന്ന് വായിക്കാം, അതിനുശേഷം ഓരോ വാക്കിൻ്റെ അർത്ഥം നമുക്ക് പഠിക്കാം. ദേവ ത്വത് പ്രീതയേ സകലമേവ വിതന്വതഃ അസ്യ ഭക്തിയായേവ നചിരാത് പ്രസാദം അഭൃതാഹ യേന അസ്യ യാചനം ഹൃദയ അപി അഭിരക്ഷണാർത്ഥം ഭവാൻ സഹസ്രധാരം ചക്രം പ്രവിതതാര. ദേവ ഹേ ദേവ അല്ലയോ ദേവ, ത്വത് പ്രീതയേ അങ്ങയുടെ പ്രീതിക്കു വേണ്ടി സകലം ഏവ സകലം എല്ലാത്തരം കർമ്മങ്ങളും വിതന്വതഃ ചെയ്യുന്നവൻ ചെയ്യുന്ന അസ്യ ഈ ഇവൻ്റെ ഈ അംബരീഷൻ്റെ ഭക്തിയായവ ഭക്തി കൊണ്ടു തന്നെ നചിരാത് ചിരം വളരെ കാലമാണ്. നചിരാത് അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരുന്നു, കാലതാമസം കൂടാതെ പ്രസാദം അഭൃതഃ പ്രസാദത്തെ ഭരിച്ചു അഭൃതഃ ഭരിച്ചു എന്നാണ് വാക്കിനർത്ഥം. ഏന യാതൊന്നുകൊണ്ട് യാതൊരു പ്രസാദം കൊണ്ട് അസ്യ യാചനം ഹൃദയ അപി അസ്യ അവൻ്റെ യാചന അപേക്ഷ ഹൃദയ അപി കൂടാതെ തന്നെ അഭിരക്ഷണാർത്ഥം രക്ഷയ്ക്കായിക്കൊണ്ട് രക്ഷയ്ക്ക് വേണ്ടി അംബരീഷൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ഭവാൻ അങ്ങ് സഹസ്രധാരം ചക്രം ആയിരം ധാരകളുള്ള മുനകളുള്ള ചക്രം ചക്രത്തെ ഇവിടെ സുദർശന ചക്രമാണ് പ്രവിതതാര നൽകി. സാരം പറയാം, കർമ്മവിമുക്തനായിട്ട് കർമ്മത്തിലേർപ്പെട്ടിരുന്ന ഭക്ത അഗ്രേസരനായിരുന്ന അംബരീഷ ചക്രവർത്തി വിധിയനുസരിച്ചുള്ള എല്ലാ നല്ല കർമ്മങ്ങളും സത്കർമ്മങ്ങളെല്ലാം ചെയ്ത് ഭഗവത് പ്രീതി നേടുകയും അംബരീഷൻ്റെ അപേക്ഷ കൂടാതെ തന്നെ അംബരീഷനൊട്ടും അപേക്ഷിച്ചിട്ടില്ല യാചിച്ചിട്ടില്ല എങ്കിലും അത് കൂടാതെ തന്നെ സങ്കടങ്ങളെല്ലാം നശിപ്പിക്കുന്ന സുദർശന ചക്രത്തെ നൽകി അംബരീഷനെ ഭഗവാൻ അനുഗ്രഹിക്കുകയും ചെയ്തു. വ്യാഖ്യാനത്തിൻ്റെ പോകുമ്പം നമുക്ക് യഥാർത്ഥത്തിൽ അംബരീഷനെക്കുറിച്ച് ഒന്ന് നന്നായി മനസ്സിലാവും. ഭഗവാനിലുള്ള ഉറച്ച ഭക്തി നിമിത്തം അംബരീഷൻ്റെ പ്രാർത്ഥന കൂടാതെ തന്നെ അദ്ദേഹത്തെ രക്ഷിക്കുവാൻ ഭഗവാൻ അതിനിശിതമായ ചക്രായുധത്തെ അയച്ച് ഭക്ത സംരക്ഷണം നടത്തി. നിശിതമാണ് സുദർശന ചക്രം, അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഭീതിതമായ ചക്രത്തെക്കുറിച്ച് പറഞ്ഞു വന്നത്. ഭക്തന്മാർക്ക് എന്തുണ്ടാവില്ല? ആപത്തുണ്ടാവുകയില്ല. ആ വാക്കിൽ തന്നെ അതുണ്ട്. ഭക്തി എന്നത് ഭജധാതുവിൽ നിന്ന് ഉണ്ടായ നാമമാണ്, പേരാണ്. അത് മനസ്സിൻ്റെ ഭഗവത് സ്വരൂപത്തിലുള്ള ലയം കൂടിയാണ്. അങ്ങനെ മനസ്സിലയിക്കുമ്പോൾ ഉണ്ടാകുന്ന ബ്രഹ്മതേജസ്സിൻ്റെ സംഭരണം നടക്കും. അത് തീവ്രവും ഉജ്ജ്വലവുമായിരിക്കും. അതിൻ്റെ നേരെ ചെന്ന് ഒന്നിനും ഏറ്റുമുട്ടുവാൻ കഴിയുകയില്ല.
ഗൂഢവും ദാഹാത്മകവുമായ ഒരു തേജസ് താപസന്മാരുടെ ഉള്ളിൽ ജ്വലിച്ചു നിൽക്കുന്നതിനെ മറ്റൊരു ശക്തി വന്ന് നേരിട്ടാൽ അത് വമിക്കാൻ തുടങ്ങും. അങ്ങനെ ദാഹകശക്തിയുള്ള തേജസ് ഭക്തിയുടെ പാരമ്യത്തിൽ ഭക്തൻ്റെ ഉള്ളിൽ സംഭരിക്കപ്പെട്ട് ഭക്തനെ എല്ലാ ഭയങ്ങളിൽ നിന്നും രക്ഷിച്ചുകൊള്ളും. ആ തേജസ്സിനെ ചക്രമായും ദിവ്യായുധമായും ശാപശക്തിയും ഒക്കെ ആയിട്ട് കവികൾ ഇങ്ങനെ വർണ്ണിക്കാറുണ്ട്. ഇപ്രകാരം ഉള്ളിൽ ഭക്തി ഇന്ദ്രിയ നിഗ്രഹണത്തിലൂടെ സംഭരിക്കപ്പെടുന്ന ബ്രഹ്മശക്തിക്ക് ആയിരം ആയിരം നിശിത ആയുധങ്ങൾക്കുള്ളതിനേക്കാൾ കവിഞ്ഞ ഒരു സംഹാര ശക്തിയും ഉണ്ടായിരിക്കും. അതുതന്നെയാണ് ഇവിടെ വിവരിച്ച വൈഷ്ണവമായ ചക്രായുധം. അതാണ് സുദർശന ചക്രം. ഭക്തിയുടെ മഹത്വവും വിപരീത ശക്തികളെ ജയിക്കാനുള്ള കഴിവുമാണ് ഇവിടെ സ്പഷ്ടമാകുന്നത്. അപ്പോൾ ഈ ശക്തി എവിടെയായിരിക്കുന്ന ഒരു ചോദ്യമാണ്. ശക്തി എവിടെയാണ് ഇരിക്കുന്നത് ചിന്തിച്ച് നോക്കൂ. അതെവിടെയാണ്? അത് ശക്തനിൽ തന്നെയാണ്. പ്രപഞ്ചം മുഴുവനും ശക്തിയുണ്ട്. ഈ പ്രപഞ്ചം മുഴുവൻ ശക്തി ഇരിക്കുകയാണ്. ഈ പ്രപഞ്ചം തന്നെ വൈഷ്ണവ മതക്കാരുടെ അഭിപ്രായത്തിൽ വൈഷ്ണവശക്തിയാണ്, വിഷ്ണുവിൻ്റെ ശക്തിയാണ്. അതെവിടെയും ആരിലുമുണ്ട്. സർവവ്യാപിയാണല്ലോ വിഷ്ണു. അതിനെ ഉള്ളിൽ കൂടുതൽ കൂടുതൽ ആവാഹിച്ച് വളർത്തി നിർത്താൻ ഏകാഗ്രധ്യാനരൂപമായ ഭക്തിക്ക് കഴിയും. അതുകൊണ്ടാണ് സംസ്കൃതത്തിൽ ഇങ്ങനെ വാചകമുണ്ട്, ഭക്തിം ഭക്തി കിംന കരോത്യഹോ വനചരോ ഭക്താവതംസായതേ. ഭക്തിക്ക് നേടിത്തരുവാൻ കഴിയാത്തതായിട്ട് ഒന്നും തന്നെയില്ല. അതിന് എത്ര ദൃഷ്ടാന്തങ്ങളാണ് നമുക്ക്. വനചരനായ വാൽമീകി രാമഭക്തി കൊണ്ട് ബ്രഹ്മർഷിയായി തീർന്നില്ലേ? അതുപോലെ നരസിംഹഭക്തിയാൽ അത്യുദാരനായ ഭഗവത് ഭക്തനായി മാറിയ ആളാണ് മറ്റൊരു വനചരനായ ചാത്തൻ. അപ്പോൾ ഇതുപോലെ എത്രയെത്ര ആൾക്കാരുണ്ട്, നിഷ്കാമമായ നിഷ്കളങ്കമായ എന്നൊക്കെ പറയാം, നിഷ്കളമായ ഭഗവാനെ ഉപാസിക്കുന്ന നിഷ്കളങ്കരായ എത്രയെത്രയോ ആൾക്കാർ. അപ്പോൾ അവരെല്ലാം ഭക്തി കൊണ്ട് മഹാന്മാരായി തീർന്നവരാണ്. ഇവിടെ സുദർശന ചക്രം ഭക്തി കൊണ്ട് വളർത്തിയ ആത്മതേജസ്സിൻ്റെ മൂർത്തമായ പ്രതീകവും അതുപോലെ അമൂർത്തമായ ബിംബവും കൂടിയാണ്. അത് സ്ഥൂലമായി രൂപം കൈക്കൊള്ളുവാൻ കഴിയുന്ന സൂക്ഷ്മമായ ശക്തിവിശേഷം തന്നെയാണ്. പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും രക്ഷിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്ന പ്രക്രിയയായി സ്ഥൂലമായി പ്രത്യക്ഷപ്പെട്ടു കാണുന്നതും മറ്റൊന്നല്ല. ഭക്തനായ അംബരീഷൻ ഒന്നാം തരം കർമ്മയോഗിയും കർമ്മവിമുക്തനായ ജ്ഞാനിയുമായിരുന്നു. ഇതിൽ കൂടിയൊക്കെ മനസ്സിലാക്കേണ്ടത് അംബരീഷൻ ഒരു ശ്രേഷ്ഠനായ അഗ്രേസരനായ എന്ന് പറയുന്ന വാക്ക് വെറുതെ അല്ല, അഗ്രം ഏറ്റവും മുമ്പിലാണ്. അങ്ങനെ നിൽക്കുന്ന ഭക്ത അഗ്രേസരനായ അംബരീഷൻ ഒരു കർമ്മയോഗിയാണ്, കർമ്മവിമുക്തനായ ജ്ഞാനിയുമാണ്. അല്ലെ, കർമ്മയോഗി എന്ന് പറഞ്ഞാൽ കർമ്മം ധാരാളം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ കൂടിയാണ്, പക്ഷേ കർമ്മവിമുക്തൻ കൂടിയാണ്. അത് ജ്ഞാനികളുടെ ലക്ഷണമാണെന്നാണ്. അങ്ങനെ എല്ലാം കൊണ്ടും ഭക്തി ഉദാരനായ അംബരീഷനെക്കുറിച്ചാണ് നാം പഠിക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഉജ്ജ്വലമായ എല്ലാ തരത്തിലുമുള്ള സൗകര്യങ്ങൾ ഉണ്ടായിട്ട് പോലും അതിലൊന്നും മതിമറക്കാത്ത ഭക്തനായ അംബരീഷനെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ രണ്ട് തരത്തിലാണ്. ചിലപ്പോൾ ഒന്നുമില്ലാത്ത വനേചരനായ രത്നാകരനെ കുറിച്ച് നമ്മൾ പറഞ്ഞു, കാട്ടാളത്തത്തിൽ നിന്ന് ഒരു വലിയ ഋഷിത്വമുണ്ടായ വാൽമീകിയായി മാറിയ വ്യക്തിയെ നമുക്കറിയാം. ആ കഥയും നമുക്ക് പറയാം, നമുക്ക് പരിചിതമാണ്. അതേപോലെ തന്നെ ഉത്തുംഗ ശൃംഗത്തിൽ നിൽക്കുന്ന അല്ലെങ്കിൽ എല്ലാത്തരം സൗഭാഗ്യങ്ങളുടെ നടുവിൽ നിന്നിട്ട് പോലും അതിലൊന്നും എന്താ പറയുക, വലിയ ആസക്തി ഒന്നുമില്ലാതെ തന്നെ ഭക്തിക്ക് പ്രാധാന്യം നൽകുന്ന അംബരീഷനെ പോലുള്ള ആൾക്കാരുമുണ്ട്. ഇവരെല്ലാം ഭക്തിയുടെ പല പല ദൃഷ്ടാന്തങ്ങളാണ്. അതുകൊണ്ട് അംബരീഷനിൽ നിന്ന് നമുക്ക് ധാരാളം കാര്യങ്ങൾ പഠിക്കുവാനായിട്ടുണ്ട്. ഇനി നമുക്ക് ശ്ലോകം ചൊല്ലാം. ത്വത്പ്രീതയേ സകലമേവ വിതന്വതോസ്യ ഭക്തിയേവ ദേവ നചിരാദ അഭൃതാ പ്രസാദം യേനാസ്യയാജനമൃതേപ്യഭിരക്ഷണാർത്ഥം ചക്രം ഭവാൻ പ്രവിതതാര സഹസ്രധാരം. ആവർത്തി വായിക്കാം. ത്വത്പ്രീതയേ സകലമേവ വിതന്വതോസ്യ ഭക്തിയേവ ദേവ നചിരാദ അഭൃതാ പ്രസാദം യേനാസ്യയാജനമൃതേപ്യഭിരക്ഷണാർത്ഥം ചക്രം ഭവാൻ പ്രവിതതാര സഹസ്രധാരം. രണ്ട് ശ്ലോകങ്ങളും വായിക്കുക. ഈ ശ്ലോകത്തിലെ യാചനമൃതേപ്യ അഭിരക്ഷണാർത്ഥം എന്നുള്ളതൊക്കെ ശ്രദ്ധിച്ച് വായിക്കണം, അല്ലെങ്കിൽ തെറ്റാൻ സാധ്യതയാണ്. രണ്ട് ശ്ലോകം വളരെ ഭംഗിയായി ശ്രദ്ധയോടുകൂടി വായിക്കുക. അംബരീഷനെ കൂടുതൽ കൂടുതൽ നമുക്ക് മനസ്സിലാക്കുകയും ചെയ്യാം. അപ്പോൾ അംബരീഷൻ്റെ ഭക്തി എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അതേപോലെ എല്ലാ സൗഭാഗ്യങ്ങൾക്ക് നടുവിലാണ് ചില ആൾക്കാർ ജീവിക്കുക. അവിടെ ആ സൗഭാഗ്യങ്ങൾ വീണ്ടും വീണ്ടും
ഉയർത്തിക്കൊണ്ട് വരികാനുള്ള സ്വഭാവക്കാരാണ് കൂടുതലും. നിങ്ങളത് നശിപ്പിച്ച് കളയുക അല്ലെങ്കിൽ വീണ്ടും പണം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുക. പക്ഷെ അതിൽ നിന്നൊക്കെ മാറി നിന്നുകൊണ്ട് ഭക്തിയിലേക്ക് തിരിയുന്ന ആൾക്കാർ വളരെ വിരളമാണ്. അപ്പം അതിന് വലിയൊരു നമുക്കൊക്കെ അനുകരണീയമായ വ്യക്തിത്വമാണ് അംബരീഷിൻ്റെ. ആ അംബരീഷിൻ്റെ ഭക്തി എങ്ങനെയാണോ അതുപോലെ തന്നെ നമുക്കേവർക്കും ആ ഭക്തിയിൽ ലയിക്കുവാനുള്ള എല്ലാവിധ അനുഗ്രഹങ്ങളും ഭഗവാൻ നൽകട്ടെ. ശുഭദിനം. നമസ്തേ.